ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാസർഗോഡ് സ്പെഷ്യൽ ചറുമുറു റെസിപ്പിയാണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഓൺ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് വിടാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. പൊരി, കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, സവാള, ക്യാരറ്റ്, തക്കാളി, മുട്ട, മല്ലിയില, കറിവേപ്പില. നമുക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ചറുമുറിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പൊരി ചേർത്ത് കൊടുക്കാം. ശേഷം അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. തക്കാളി, മുട്ട, കറിവേപ്പില, മല്ലിയില രണ്ടും ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി നിങ്ങൾ എരിവിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. കുറച്ച് ഉപ്പ്, ഒരു ടീസ്പൂൺ വിനാഗിരി. എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കാസർഗോഡ് സ്പെഷ്യൽ ചറുമുറു ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഓൾ വേണം പ്രസ് ചെയ്യാൻ. താങ്ക് യു ഫോർ വാച്ചിങ്.